ഇവാഞ്ചലിയും അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്ന വിചിന്തന ഭാഗം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ. ഇന്നലെ വിചിന്തനം ചെയ്ത കാര്യമാണ് താൻ അനുഭവിക്കുന്ന ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാതിരിക്കുവാനായി ഒരു ക്രിസ്തു ശിഷ്യന് കഴിയില്ല എന്നുള്ളത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ തുടക്കത്തിൽ സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് യേശു ആദ്യമായി വിളിക്കുന്ന ശിഷ്യനാണ് പീലിപ്പോസ്. പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും നാട്ടുകാരനായ പീലിപ്പോസ് ഈശോയുടെ വിളി കേട്ട് ഈശോയിലേക്ക് വരുന്നു. രക്ഷകനായ ഈശോയെ അനുഭവിച്ചറിയുന്നു. ഈ അനുഭവം മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കുവാൻ പീലിപ്പോസിനും കഴിയുന്നില്ല. പീലിപ്പോസ് വളരെ നല്ലൊരു നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരനെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. പിന്നീട് യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായി മാറിയ ബർത്തലോമിയോ എന്നറിയപ്പെടുന്ന നതാനിയേൽ, ഇസ്രായേൽ ജനത്തിൻ്റെ പാരമ്പര്യം അറിയുന്ന, വിശുദ്ധ ഗ്രന്ഥം നന്നായി അറിയുന്ന, രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുന്ന നതാനിയേൽ. നതാനിയേലിനെ കുറിച്ച് ഈശോ പറയുന്ന ഒരു വാക്യവും ഇത് ശരിവയ്ക്കുന്നുണ്ട്. പീലിപ്പോസ്, നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന ഈശോയുടെ വാക്യം, ഇസ്രായേൽ പശ്ചാത്തലം അനുസരിച്ച് തോറ പഠിക്കുന്നത്, അതായത് വിശുദ്ധ ഗ്രന്ഥം പഠിക്കുന്നത്, അത്തിവൃക്ഷത്തിൻ്റെ അടിയിലിരുന്നാണ്. തൻ്റെ അറിവനുസരിച്ച് രക്ഷകൻ ഒരിക്കലും നസറത്തിൽ നിന്നല്ല വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പീലിപ്പോസിനോട് മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ, നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു എന്ന് പീലിപ്പോസ് പറഞ്ഞപ്പോൾ നതാനിയേൽ ചോദിക്കുന്നത് ഇസ്രായേലിൽ നിന്നും എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന്. നതാനിയേൽ ഇത് പറയുമ്പോൾ നതാനിയേലിനെ പാരമ്പര്യത്തെപ്പറ്റി അറിയാം, വചനത്തെപ്പറ്റി അറിയാം. എന്നാലും നതാനിയേലിൻ്റെ ഈ ഒരു മുൻവിധി സത്യത്തെ മനസ്സിലാക്കുവാൻ ഒരു പ്രതിബന്ധമായി നിൽക്കുന്നില്ല. അവൻ തുറവിയുള്ള ഒരു മനസ്സുമായി യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നു. യേശുവിൻ്റെ അടുത്ത് വന്ന് യേശുവിനെ തിരിച്ചറിയുകയും അനുഭവിച്ചറിയുകയും ചെയ്യുന്ന നതാനിയേൽ യേശുവിനെ രക്ഷകനായി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ് എന്ന് ഏറ്റുപറയുന്നു. നമ്മുടെ മുൻ അറിവുകളും മുൻവിധികളും നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റി നിർത്താതിരിക്കുവാനും അതുപോലെ തുറവിയോടുകൂടി ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുവാനും നതാനിയേൽ നമുക്കൊരു പാഠമായിരിക്കട്ടെ. നിറഞ്ഞ കുടത്തിലേക്ക് വെള്ളമൊഴിക്കുവാൻ പറ്റാത്തതുപോലെ നമ്മുടെ ഹൃദയവും മറ്ററിവുകളാലും മുൻവിധികളാലും നിറയ്ക്കാതെ തുറവിയുള്ളവരായി ഇരുന്നുകൊണ്ട് ദൈവസന്നിധിയിൽ വന്ന് വചനം കേട്ട് ഈശോയെ സ്വീകരിച്ച് അനുഭവിച്ചറിഞ്ഞ് നിറയുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.